ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു ദി കൊമിക് റീൽസ്. സോ റിപ്പോർട്ട്സ് പ്രകാരം മാർവൽ സ്റ്റുഡിയോസ് പ്ലാൻ ചെയ്യുന്നു അവഞ്ചേഴ്സ് ഡൂംസ്ഡേന്റെ ഫസ്റ്റ് ടീസർ ട്രെയിലർ റിലീസ് ചെയ്യാൻ. അവതാർ ഫയർ ആൻഡ് ആഷിനോടൊപ്പം റിലീസ് ചെയ്യാനാണ് പ്ലാൻ. ഡേറ്റ് December 19, 2025. ഇത് ഫിലിം റിലീസ് ചെയ്യുന്നതിന് ഒരു വർഷം മുമ്പാണ്. മാർവലിന് വേണ്ടി പുതിയൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്. ടീസർ 1 മിനിറ്റ് ലെങ്തിലായിരിക്കും. ഫാന്റാസ്റ്റിക് ഫോർ ഫസ്റ്റ് സ്റ്റെപ്സിന്റെ സ്പെഷ്യൽ ലുക്ക് പോലെ. അവഞ്ചേഴ്സ് ഡൂംസ്ഡേ ഷൂട്ടിംഗ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ചെറിയ റീഷൂട്ട് മാത്രം ബാക്കി. ടീസറിൽ ന്യൂ അവഞ്ചേഴ്സ് ടീം, സാം വിൽസന്റെ ക്യാപ്റ്റൻ അമേരിക്ക, ഹൾക്ക്, മേ ബി ഫാന്റാസ്റ്റിക് ഫോർ എന്നിവരും കാണും എന്നാണ് എക്സ്പെക്ടേഷൻ. ഡോക്ടർ ഡൂമിന്റെ വരവും ടീസ് ചെയ്യും എന്ന് പറയുന്നു. റോബോട്ട് ഡൗണി ജൂനിയർ ആർമർ ഇല്ലാത്ത ഡൂം ലുക്കിൽ കാണിക്കും, സസ്പെൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി. നെക്സ്റ്റ് മാർവൽ മൂവ് എക്സ്പെക്ട് ചെയ്യുന്നത് 2026 സൂപ്പർ ബോൾ ടൈമിലാണ്. അവിടെ മാർവൽ യൂഷ്വലി മേജർ ട്രെയിലേഴ്സ് ഓർ ക്ലിപ്സ് റിലീസ് ചെയ്യാറുണ്ട്. ഈ പ്രാവശ്യം ഫുൾ ട്രെയിലർ അല്ല, പകരം 30 സെക്കൻഡ് സീനായിരിക്കും. അവഞ്ചേഴ്സും എക്സ്മെനും ഡോക്ടർ ഡൂമിന് എതിരെ നിൽക്കുന്ന ഒരു ഇന്റൻസ് സീൻ. ഈ ക്ലിപ്പ് ഡൂമിന്റെ പവറും ത്രെട്ടും ഹൈലൈറ്റ് ചെയ്യും. ക്രോസ് ഓവർ സ്കെയിലും കൂടുതൽ എംഫസൈസ് ചെയ്യും. ഇത് മാർവലിന് ഹൈ ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കും. പ്രൊഡക്ഷൻ കോസ്റ്റ് കുറവായിരിക്കും. മില്യൺസ് ഓഫ് സൂപ്പർ ബോൾ വ്യൂവേഴ്സിനും വേണ്ടി ഒരു പെർഫെക്റ്റ് ടീസർ ആയിരിക്കും. യൂഷ്വൽ പാറ്റേൺ പോലെ ഫുൾ ട്രെയിലർ ഫിലിം റിലീസിന് 6 months മുമ്പേയും നെക്സ്റ്റ് ഡീറ്റെയിൽ ട്രെയിലർ 3 to 4 months മുമ്പേയും റിലീസ് ചെയ്യും. അതിനുശേഷം TV സ്പോട്സ്, പോസ്റ്റേഴ്സ്, ഡെയിലി ക്ലിപ്സ് ഒക്കെ റിലീസ് ചെയ്യും, മാർവൽ ഹൈപ്പ് ബിൽഡ് ചെയ്യാൻ. അവഞ്ചേഴ്സ് ഡൂംസ്ഡേന്റെ മെയിൻ തീംസ് മൾട്ടിവേഴ്സൽ വാർ, ടീം അലയൻസസ്, ഡോക്ടർ ഡൂമിന്റെ റൈസ് എന്നിവയാണ്. ഈ മൂവി അവഞ്ചേഴ്സ്, എക്സ്മെൻ, ഫാന്റാസ്റ്റിക് ഫോർ ഒക്കെ ഒരുമിച്ച് കൊണ്ടുവരും എന്നാണ് റിപ്പോർട്ട്. ഓൾട്ടർനേറ്റ് യൂണിവേഴ്സ് ഹീറോസ്, സുപ്പീരിയർ അയൺമാൻ, ടോം ക്രൂയിസ്, ഗോസ്റ്റ് റൈഡർ, കിയാനു റീവ്സ് പോലെ ക്യാമിയോ അപ്പിയറൻസ് ഉണ്ടാവുമെന്നും പറയുന്നു. ഇതൊരു വലിയ ക്രോസ് ഓവർ ഇവന്റ് ആയിരിക്കും. അവഞ്ചേഴ്സ് സീക്രട്ട് വാർസിന് മുൻപ് മറ്റൊരു മാർവൽ ഫിലിമും ഇല്ല. അതുകൊണ്ട് ഡൂംസ്ഡേനെ മാസീവ് സ്പെക്ടക്കിൾ ആക്കാനാണ് സ്റ്റുഡിയോയുടെ പ്ലാൻ. റിപ്പോർട്ട് സത്യമായാൽ ഫാൻസിന് MCUവിന്റെ നെക്സ്റ്റ് എപ്പിക് ചാപ്റ്ററിന്റെ ഫസ്റ്റ് ഗ്ലിംസ് കാണാൻ കുറച്ച് മാസം മാത്രം ബാക്കി. സോ ഈ പുതിയ അപ്ഡേറ്റ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സിൽ ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണം. സോ അണ്ടർ ദ നെക്സ്റ്റ് റീൽ ലോഡ്സ്, സ്റ്റേ റീൽ വിത്ത് us.